ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഫോക്സ് റീൽ. അപ്പം നമ്മൾ പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് മറ്റൊന്നല്ല ഉള്ളത്, എൻ്റെ വീട്ടിലെ പക്ഷിവിശേഷങ്ങളാണ്. അപ്പോൾ അതേ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. എൻ്റെ കയ്യിലുള്ള ഫസ്റ്റ് പക്ഷി എന്ന് പറയുന്നത് ഇത് സൺ കൊണൂർ. അപ്പോൾ നമ്മൾ ഇതിനെ വിളിക്കുന്ന പേര് അക്കു എന്നാണ്. അക്കു ആണ് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ താരം എന്ന് പറയുന്നത്. അക്കു ഉണ്ട്, പിന്നെ വേറെ രണ്ട് കൂടുതൽ പക്ഷികളൊക്കെ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാൻ. ഇതെൻ്റെ വീടിൻ്റെ മേൽഭാഗമാണ്. ഇപ്പോൾ മേൽഭാഗത്തേക്ക് ഉണ്ടോ ഇങ്ങനെ ഒരു കൂട് സെറ്റ് ചെയ്തേക്കാണ്. കിളിക്കിങ്ങനെ പറക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അക്കൂന്ന് വിളിച്ച് കേൾക്കണ ഒരു കിളി നമുക്കുണ്ട്. സൺകുണൂർ മെയിലാണ്. അക്കൂ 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 ഇത് കാര്യം ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ വിളിച്ചോടത്തേക്ക് വരും കേട്ടോ. കാണിച്ചാൽ തുറക്കാം. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് തുറന്ന് കിടക്കാം. ഫുൾ ലോക്കഡായി. ഇതാണ് ഞാൻ പറഞ്ഞ സൺകുണൂർ. നമുക്ക് അതിനെ പുറത്തേക്ക് അയക്കാം. അത് കുഴപ്പമില്ല, ടേംഡാണ്. നമുക്ക് വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നും അവസാനം കൈ കാണിച്ച് നമ്മുടെ കയ്യിലേക്ക് കയറി അത് കയറി കുട്ടിന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ ഉമ്മത അങ്ങനത്തെ ഒരു ബേർഡാണ് നമ്മൾ കൊണ്ടുനടക്കുന്നത്. ഹായ് ഹായ് പറഞ്ഞേ. ഹായ് പറ. ഹായ് പറ അക്കു. ഹായ് പറ. ഹായ് ഹായ്. എനിക്കിങ്ങനെ മേത്ത് ഇങ്ങനെ ഒട്ടിയൊക്കെ ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ളത്. കൂഞ്ഞു കൂടിയൊക്കെ ഇരിക്കണം, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യം. ഇങ്ങനെ മേത്തിങ്ങനെ നടന്നു. ഇതിൻ്റെ ഒരു ഫീമെയിൽ ഉണ്ടായിരുന്നു, അത് പറന്നുപോയി. അത് ടേംഡ് അല്ലായിരുന്നു. ഇതാണിപ്പോൾ ഒരു 4-5-6 മാസമായി നമ്മൾ എടുത്തേക്കുന്നത്. നമ്മൾ ചെറുതിനെ വാങ്ങിച്ചതാണ്. ഇതുണ്ടോ, അതിങ്ങനെ നടന്നോളൂ. പിന്നെ നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് അയച്ചിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ അത് ഇങ്ങനെ ചുമ്മാ നടക്കും. ഇവിടെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ, താഴത്തുനിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പുള്ളിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായി അയച്ചു വിട്ടിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്. പുള്ളിക്കാരി ഇങ്ങനെ ഇതൊക്കെ കാണിച്ചുകൊണ്ടിരുന്നോളൂ. ഇത് ഇരിക്കേ പുള്ളിക്ക് കൂടുതൽ അടുത്തേക്ക് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് ചേർന്നിരുന്ന് ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം. അതാണ് കണ്ട കൊഞ്ചിക്കൊണ്ടിരുന്നോളൂ. ഭയങ്കര ഇഷ്ടമുള്ള കാര്യം പുള്ളിക്ക്. കണ്ട അങ്ങനെ ഇരിക്കുക. പുള്ളി ശബ്ദം കേൾക്കുകയാണെങ്കിൽ പ്രത്യേകം എവിടെ നിന്ന് ശബ്ദം കേൾക്കണമെന്ന് അതനുസരിച്ച് നോക്കിക്കൊണ്ടിരിക്കുക. വേണ്ട ഒന്ന് കൊഞ്ചട നോക്കിയായിരുന്നു. ഈ ഏറ്റവും കൂടുതൽ കൊഞ്ചട ഉണ്ടാവേ കയ്യെ കിടന്ന് ഇങ്ങനെ കൊഞ്ചിക്കിടുന്നോളം. കൈത്തിടന്ന് കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എന്താടാ എന്നാടാ എന്നാ ഇടയ്ക്കിടെ ശബ്ദം ഉണ്ടാക്കണം നമ്മുടെ ഗ്രേ പാരറ്റാണ്. കണ്ടോ?
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. പുള്ളിക്ക് നഖം ഭയങ്കര വീക്ക്നെസ്സാണ്, സ്വർണ്ണമാല ഭയങ്കര വീക്ക്നെസ്സാണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് പുള്ളിക്ക്. പിന്നെ നമുക്ക് വേണ്ടെന്ന് പറഞ്ഞത് അതനുസരിച്ച് മാറി കൂട്ടാം. പിന്നെ ഇതൊന്ന്, ഇതല്ലാതെ നമ്മുടെ കയ്യിൽ ഗ്രേ പാരറ്റിൻ്റെ ഒരെണ്ണം കൂട്ടിലാന്ന് കേട്ടോ. അതായത് അതിന് വേണ്ടിയുള്ളൊരു ബ്രീഡിംഗ് ബോക്സ് സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടിലാണ് ഒരെണ്ണം ഇവിടെ പുറത്തുണ്ട്. പേരായിട്ടാണ് നമ്മുടെ അടുത്തുള്ളത്. നമ്മളായിട്ട് അധികം ഇണക്കമില്ല, ഇത് വലുതിനെ വാങ്ങിച്ചാണ്. അപ്പോൾ ഇത് കടിക്കും, കൈ കൊടുത്താൽ അതുങ്ങൾക്ക് കടിക്കുന്ന ടൈപ്പാണ്. കൈയൊക്കെ ആണെങ്കിൽ കടിക്കും, പക്ഷെ നമ്മൾ ദൂരെ വെച്ചേക്കാണ് കൈ. ഇത് മെയില്, അതിൻ്റെ അകത്തിരിക്കുന്നത് ഫീമെയില്. കൊണ്ടുവന്നിട്ട് ഒരു 4 മാസമായി. ഞാൻ പറഞ്ഞ ഗ്രേ പാരറ്റിൻ്റെ പെയർ ഇപ്പോൾ 2 പേരും പുറത്തുണ്ട്. കണ്ടോ, 2 പേര് 5 വർഷം ആയതാണ്. ഇതിനെ സെപ്പറേറ്റ് കൂട്ടിലിട്ടേക്കണേ. ഇത് പെട്ടെന്ന് ഇങ്ങനെ കാർന്ന് മരത്തിൻ്റെയൊക്കെയാണ് കാർന്ന് അത് മൊത്തം പൊളിച്ചെടുക്കും. ഇങ്ങനെ ഇതിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ തൂക്കിയിട്ടിരുന്ന ഊഞ്ഞാലാണ് അതിങ്ങനെ, അതൊക്കെ കടിച്ചു പറിച്ചിട്ടാണ് താഴത്ത്. അതിൻ്റെ വള്ളിയൊക്കെ അടിച്ചു പൊട്ടിച്ച് നിർത്തി കിട്ടാൻ. 2 ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ നടക്കാണ്, എൻ്റെ കൂട്ടിലേക്ക് വന്നു. ഞാൻ കൂടിൻ്റെ പരിസരത്തുണ്ടാവും. ഇതിങ്ങനെ അതിൻ്റെ കൂടിൻ്റെ പരിസരത്തൊക്കെ നടക്കാണ്. ഇതൊരെണ്ണം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതാണ് മറ്റേത് പെണ്ണ്, അത് പെണ്ണാണ്. സംസാരിക്കും, അതിങ്ങനെ ഓരോരോ ശബ്ദങ്ങൾ, പുറത്തെ കിളികൾ ഉണ്ടാക്കുന്ന ശബ്ദങ്ങളത് കേൾപ്പിച്ചുകൊണ്ടിരിക്കും. കോഴി കൂണാര് കൂവും കിടന്ന്, കുയിൽ തരണാര് കരയും. ഇതല്ല മേളിൽ കിടന്ന് ആടാമാണ് പറഞ്ഞത് ഇവിടെയുണ്ട്. അത് മേളിലേക്ക് കാണും. 2 പേരും കിടന്ന് ആടാമാണത്. അങ്ങനെ കിടന്നാണ് ആറാണ്. ഇതിങ്ങനെ കിടന്ന് ആടിക്കൊള്ളും. ആടിൽ നിർത്തിയോ ആയിക്കോടാണ്. Wow. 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 നമ്മുടെ അടുത്ത് സൺകോണൂറും ഗ്രേ പാരറ്റും മാത്രമല്ല, ലവ് ബേർഡ്സും കൂടി ഉണ്ട്. അപ്പോൾ അത് 2 പെയറാണുള്ളത്. ഇത് വീടിൻ്റെ മുൻവശത്ത് തന്നെ ഇതിന് ചെറിയ കൂടൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്തേക്കണതാണ്. വൈറ്റ് 2ഉം ഒരു പെയർ, പിന്നെ കളറുള്ളത് പച്ച ആൻഡ് മഞ്ഞ അത് 2ഉം ഒരു പെയർ. ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഏകദേശം ഒരു 1-2 മാസമായുള്ളൂ. പക്ഷെ വലുതിനെയാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഫ്രണ്ട്സ് എൻ്റെ വീട്ടിലുള്ള പക്ഷികൾ. അപ്പോൾ നിങ്ങളുടെ വലിയേറെ കമൻസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരായിരിക്കും. ബൈ ബൈ. പറയടാക്കും പറ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ് പറക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. സബ്സ്ക്രൈബ്. Come on, mother. Our friends, bye. Bye.